ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഗോബി മഞ്ചൂരിയനാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അതിനായി ഞാനിവിടെ ഒരു മീഡിയം സൈസ് നല്ല ഫ്രഷ് ആയിട്ടുള്ള കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കോളിഫ്ലവർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു സൈസിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനി ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. വെള്ളം നന്നായി തിളച്ച ശേഷം കട്ട് ചെയ്ത് വെച്ച കോളിഫ്ലവർ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഒരുപാട് സമയം ബോയിൽ ചെയ്യരുത്, ഒരു 2 മിനിറ്റ് വെച്ചാൽ മതിയാകും. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവറിൽ കുറച്ച് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരുപാട് സമയം ബോയിൽ ചെയ്യരുത്. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ മഞ്ചൂരിയന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതൊരു സ്ട്രെയിനറിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. ഇതിനായി ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മൈദയും 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്ത് വേണം മിക്സ് ചെയ്യാനായിട്ട്. നമുക്കിവിടെ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് ആവശ്യം. ഇനി ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ ഒരു മുട്ട കൂടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്തിട്ടില്ല. കോളിഫ്ലവർ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടാകുന്ന സമയത്ത് കോളിഫ്ലവർ ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ വേണ്ട ബാറ്റർ തയ്യാറാക്കുമ്പോൾ എപ്പോഴും തിക്കായിട്ടുള്ള ബാറ്റർ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. കൂടുതൽ വെള്ളമായി പോയാൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ബാറ്ററൊക്കെ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു കളർ ആവുമ്പോൾ തന്നെ നമുക്കിത് സ്ട്രെയിനറിലോട്ട് മാറ്റാവുന്നതാണ്. ഇതുപോലെ നന്നായി ഫ്രൈ ചെയ്താൽ മാത്രമേ ഗോബി മഞ്ചൂരിയന് നല്ലൊരു ക്രിസ്പി ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഗോബി മഞ്ചൂരിയന് വേണ്ടിയിട്ടുള്ള കോളിഫ്ലവറൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സോസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി കടായി ചൂടാകുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഗോബി മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. കൂടുതൽ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള കൂടി ചേർത്ത് കൊടുക്കാം. ചിലരൊക്കെ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉപയോഗിച്ചാണ് ചെയ്യാറ്. അതിനേക്കാളും ടേസ്റ്റ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോഴാണ്. സവാള ചെറുതായൊന്ന് ബ്രൗൺ കളർ ആകുമ്പോൾ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 4 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഇതിലേക്ക് സോസൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചില്ലി സോസിന് പകരം മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ചേർക്കുന്ന സോസിനൊക്കെ ചെറുതായൊരു ഉപ്പുള്ളതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. പിന്നെ ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ സോസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെറുതായൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യരുത്. പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാനിവിടെ കുറച്ച് റെഡ് കളർ ചേർത്തിട്ടുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്. ഇപ്പോൾ സോസൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോയി കഴിക്കുമ്പോൾ ഗോബി മഞ്ചൂരിയന് നല്ലൊരു റെഡിഷ് കളറാണ് കാണാറ്. അതവർ കളർ ചേർക്കുന്നത് കൊണ്ടാണ്. ഞാനിവിടെ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് കളർ ചേർത്തന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ സോസ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം.
ക്യാപ്സിക്കം ഒരുപാടങ്ങ് വേവേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി ഈ ഗ്രേവിയിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കോളിഫ്ലവർ ഇട്ട ശേഷം പതുക്കെ വേണം ഇളക്കാനായിട്ട്. സോസ് കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും കവറാവുന്ന മാതിരി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ സോസ് ഏകദേശം എല്ലാ ഭാഗത്തും നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് കോളിഫ്ലവർ ഇടുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഡ്രൈ ആയിട്ടുള്ള ഗോബി മഞ്ചൂരിയനാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊരു 2-3 മിനിറ്റ് പതുക്കെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഗോബി മഞ്ചൂരിയൻ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് കട്ട് ചെയ്ത് വെച്ച സ്പ്രിംഗ് ഒനിയൻ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചൈനീസ് ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് സ്പ്രിംഗ് ഒനിയൻ. ഇതുകൂടി ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാറ്. ഇപ്പോൾ നമ്മുടെ ഗോബി മഞ്ചൂരിയൻ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി ടൈപ്പ് ഗോബി മഞ്ചൂരിയനാണ് ഇഷ്ടമെങ്കിൽ സോസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഗോബി മഞ്ചൂരിയൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഗോബി മഞ്ചൂരിയൻ. വളരെ നന്നായി വന്നിട്ടുണ്ട്. ഇനി ഗോബി മഞ്ചൂരിയൻ കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ പോവേണ്ട ആവശ്യമില്ല, നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. പൊതുവേ ചൈനീസ് റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അജിനോമോട്ടോ ചേർക്കാറുണ്ട്. ഞാനിവിടെ ചേർത്തിട്ടില്ല. അത് നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലാത്തത് കൊണ്ടാണ് ചേർക്കാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. താങ്ക്